തിരുവനന്തപുരം കരമന കൊലപാതക കേസിൽ നേരിട്ട് പങ്കെടുത്തത് 4 പ്രതികളെന്ന് പോലീസ്. പ്രതികൾ ഉപയോഗിച്ച ഇന്നോവ കാർ പോലീസ് കസ്റ്റഡിയിലെടുത്തു. വിനീഷ്, അഖിൽ, അനീഷ്, സുമേഷ് എന്നിവരാണ് കേസിലെ പ്രതികൾ. ഇവർക്കൊപ്പം ഉണ്ടായിരുന്നെന്ന് സംശയിക്കുന്ന കിരൺ കൃഷ്ണയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. മറ്റുള്ളവർക്കായി അന്വേഷണം ഊർജിതമാക്കി. തെരഞ്ഞെടുപ്പ് ദിവസം ബാറിൽ വെച്ചുണ്ടായ തർക്കമാണ് കൊലയിലേക്ക് നയിച്ചതെന്നും 2019 അനന്തു കൊലക്കേസിലെ പ്രതികളാണ് 4 പ്രതികളെന്നും DCP നിതിൻ രാജ് പറഞ്ഞു. ഈ കേസുമായി ബന്ധപ്പെട്ടിട്ട് ഇൻവോൾവ് ചെയ്തിരിക്കുന്ന പ്രതികളെല്ലാം തന്നെ പോലീസ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. സംഭവത്തിൽ 4 പേരുടെ സാന്നിധ്യമാണ് പോലീസ് ഇതുവരെ തിരിച്ചറിഞ്ഞിരിക്കുന്നത്. 4 പ്രതികളെയാണ് പോലീസ് തിരിച്ചറിഞ്ഞിട്ടുള്ളത്. അഖിൽ, അനീഷ്, അതുപോലെ വിനീത്, സുമേഷ്, ഇങ്ങനെ 4 പേരുടെ സാന്നിധ്യം ഈ ഒരു കേസിൽ ഉണ്ടതായിട്ട് പോലീസ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. 2019 നടന്ന ഒരു മർഡർ കേസിലെ പ്രതികളായിട്ടുള്ള ആൾക്കാരാണ്. ആ കേസിന്റെ ട്രയൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ 2 മുമ്പ് ഇലക്ഷന്റെ ഡേ വൈകുന്നേരം ഒരു ബാറിൽ വെച്ചുണ്ടായിരുന്ന ഒരു തർക്കവും അതിനെ തുടർന്നുണ്ടായിരുന്ന ഒരു റിവെഞ്ചാണ് ഇതിന്റെ കാരണമായിട്ടാണ് നമ്മളിപ്പോ വിവരങ്ങളുമായി ഹരിമോഹൻ ചേരുന്നു. ഹരി, എവിടെ എത്തി നിൽക്കുന്നു കേസ് അന്വേഷണം? ധന്യ, ഇപ്പോഴും നേരത്തെ പറഞ്ഞ അതേ സ്ഥിതിയിൽ തന്നെയാണ് ഉള്ളത്. ഇതിനിടയ്ക്ക് നേരത്തെ മുൻപ് ധന്യ എന്നോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഇവർ അതിർത്തി കടന്നിരിക്കാൻ സാധ്യതയുണ്ടോ അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് കടന്നിരിക്കാൻ സാധ്യതയുണ്ടോ എന്നുള്ളത്. അക്കാര്യവും പോലീസ് ഇപ്പോൾ പരിശോധിക്കുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. കാരണം ഈ വഴി പോയി കഴിഞ്ഞാൽ നേരെ വിഴിഞ്ഞത്തേക്ക് പോകുന്ന വഴിയാണ്. അവിടെ നിന്ന് നേരെ കഴക്കൂട്ടം കാരോട് ബൈപ്പാസ് കയറി കന്യാകുമാരിയിലേക്ക് പോകുന്ന വഴിയാണ്. അപ്പോൾ അതിനുള്ളൊരു സാധ്യത കൂടി നിലനിൽക്കുന്നുണ്ട്. ആ വഴിക്കാണ് ഇപ്പോൾ പോലീസ് അന്വേഷണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്ത 4 പ്രതികൾ, അതായത് അനീഷ്, വിനീഷ്, സുമേഷ് ഒപ്പം തന്നെ അഖിൽ, ഈ 4 പേരുമാണ് ഇപ്പോൾ ഒളിവിലുള്ളത്. ഇവരുമായിട്ട് നേരിട്ട് ബന്ധമുള്ള, അതേസമയം തന്നെ ഇവരോടൊപ്പം ആ സംഭവം നടക്കുന്ന ഇന്നലത്തെ ദിവസം രാവിലെയൊക്കെ ഒപ്പം ഉണ്ടായിരുന്ന കിരൺ കൃഷ്ണയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. കിരൺ എന്തായാലും നിലവിൽ കുറ്റം നിഷേധിച്ചിട്ടുണ്ട്. പക്ഷേ എന്തെങ്കിലും തരത്തിൽ കിരണ് നേരിട്ട് ഇതിൽ പങ്കുണ്ടോ എന്നുള്ള കാര്യം പോലീസ് പരിശോധിച്ചു വരികയാണ്. കാരണം ഇവർ രാവിലെ ഒരുമിച്ച് മദ്യപിക്കുകയും അവിടെ വെച്ച് ഇവർ പിരിയുകയും ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ് പോലീസിന്റെ ഒരു പ്രാഥമിക കണ്ടെത്തൽ. പക്ഷേ അതിനുശേഷം കിരണിന്റെ സാന്നിധ്യം ഇവിടെ ഉണ്ടായിട്ടുണ്ടോ എന്നൊക്കെയുള്ളതാണ് പോലീസ് പരിശോധിക്കുന്നത്. നമ്മൾ ദൃശ്യങ്ങളിൽ നിന്ന് കണ്ടതാണ്, കൃത്യമായ തെളിവുകളുണ്ട്. 3 പ്രതികളുടെ ദൃശ്യങ്ങളാണ് നമ്മൾ അതിൽ നിന്ന് കണ്ടത്. അതിനോടൊപ്പം തന്നെയാണ് ഈ വാഹനം ഓടിച്ചിരുന്ന 4 ആളെന്നുള്ള നിലയിലേക്ക് വന്നത്. ആ 4 പേരെയുമാണ് പോലീസ് തിരിച്ചറിഞ്ഞിട്ടുള്ളത്. അതാണ് നേരത്തെ സിറ്റി DCP ആയിട്ടുള്ള നിതിൻ രാജും വ്യക്തമാക്കിയിട്ടുള്ളത്. അതിനുശേഷം ഇപ്പോൾ അന്വേഷണം ഇന്നോവ കാർ കേന്ദ്രീകരിച്ച്, അതായത് അതിൽ ഫോറൻസിക് പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നിലവിൽ ആ കാർ പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്. കാർ വിഴിഞ്ഞത്ത് നിന്ന് വാടകയ്ക്കെടുത്തതാണ്. അതായത് ഈ പ്രതികളിൽ ഒരാളുടെ ഭാര്യയ്ക്ക് ഈ റെന്റേ കാർ ബിസിനസ്സിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടാണ് ഈ കാർ വാടകയ്ക്കെടുത്തിട്ടുള്ളത്. അതിൽ നിന്ന് കൂടുതൽ എന്തെങ്കിലും തരത്തിലുള്ള തെളിവുകൾ ലഭിക്കുമോ എന്നുള്ള കാര്യമാണ് പോലീസ് പരിശോധിക്കുന്നത്. എന്തായാലും സംഭവം ഉണ്ടായതിൻ്റെ അല്ലെങ്കിൽ സംഭവം ഉണ്ടാകാൻ കാരണമായ സംഭവം എന്ന് പറയുന്നത് അന്നത്തെ ദിവസം, അതായത് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ദിവസമാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. തെരഞ്ഞെടുപ്പിൻ്റെ ദിവസം ഒരു ബാറിൻ്റെ സമീപത്ത് വെച്ചിട്ടുണ്ടായ തർക്കമാണ്. അതായത് ബാറിൽ ഒരു സുഹൃത്തുമായിട്ട് പോകുന്നു അഖിൽ, ഈ പ്രതികളും അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ ബാറിൻ്റെ പുറത്തിറങ്ങി അവിടെ നിന്ന് വശത്ത് നിന്ന് സിഗരറ്റ് വലിക്കുകയായിരുന്നു. ആ സിഗരറ്റ് വലിക്കുന്ന സമയത്ത് ഇവർക്ക് നടന്നു പോകാനുള്ള ഇടുങ്ങിയ വഴിയായിരുന്നു. ആ ഇടുങ്ങിയ വഴിയിൽ വെച്ച് ഇവർക്ക് നടന്നു പോകാനുള്ള സ്പേസ് ഇല്ല. അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു തർക്കം ഉണ്ടാകുന്നു. ആ തർക്കം കുറച്ച് രൂക്ഷമാകുന്നു. ഇതേ തുടർന്നാണ് ആ പ്രതികൾ അതിനുശേഷവും, അതായത് തെരഞ്ഞെടുപ്പ് നടന്നത് നമുക്ക് എന്നാണെന്നറിയാം, 26 തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതിനുശേഷം ഇപ്പോൾ ഈ ഇത്ര ദിവസം കഴിഞ്ഞിട്ടും ആ പക മനസ്സിൽ സൂക്ഷിക്കുകയും അതിനുശേഷം ആ പ്രതികൾ വാടകയ്ക്കൊരു കാർ എടുത്തുകൊണ്ട് വരുന്നു. ആ കാറിൽ കമ്പിവടി അടക്കമുള്ള ആയുധങ്ങൾ ഉണ്ടാകുന്നു. അത് വെച്ച് അഖിലിനെ ക്രൂരമായി മർദ്ദിക്കുന്നു. മരണം ഉറപ്പുവരുത്താനായി ഭാരമുള്ള കല്ലെടുത്ത് മുഖത്തും നെഞ്ചത്തുമായി 6 എറിയുന്നു. അങ്ങനെയാണ് മരണം സംഭവിക്കുന്നത്. എന്തായാലും പോലീസ് പറയുന്ന ചില കാര്യങ്ങളുണ്ട്. ഇവർ മാത്രമാണ് കുറ്റകൃത്യം ചെയ്തത് എന്നതിലേക്കൊന്നും ഇതുവരെ എത്തിയിട്ടുമില്ല. അപ്പം ഇവർക്ക് ആരെങ്കിലും സഹായം ചെയ്തിരുന്നോ എന്നത് അറിയേണ്ടതുണ്ട്. ആ പ്രദേശവാസികളുടെ മൊഴിയെടുക്കുകയോ അത്തരത്തിലുള്ള നടപടികളിലേക്ക് പോലീസ് കടന്നിട്ടുണ്ടോ? പ്രദേശവാസികളുടെ മൊഴി നേരത്തെ തന്നെ രേഖപ്പെടുത്താനുള്ള കാര്യങ്ങൾ പോലീസ് നടത്തിയിരുന്നു. അതിനോടൊപ്പമാണ് ഈ ഫോറൻസിക് പരിശോധന നടത്തുന്നത്. ഒപ്പം തന്നെ ഈ പ്രതികളുമായി ബന്ധപ്പെട്ട ചില ആളുകളുണ്ട്. ആ ആളുകളുമായി, അതായത് ഇതൊരു വലിയ സംഘമാണ്, ലഹരി മാഫിയ സംഘമാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 2019 അനന്തു ഗിരീഷ് വധക്കേസിലെ പ്രതികൾ കൂടിയാണിവർ. അതുകൊണ്ട് തന്നെ ആ കേസിൽ ഉൾപ്പെട്ട മറ്റ് ആളുകളുടെ, മറ്റ് പ്രതികളുടെ കൂടി മൊഴിയെടുക്കാനുള്ള ശ്രമം പോലീസ് നടത്തുന്നുണ്ട്. കാരണം ഇവർ ജാമ്യത്തിലാണ്, ജാമ്യത്തിലിറങ്ങിയാണ് ഈ കുറ്റകൃത്യം നടത്തിയിട്ടുള്ളത് എന്നുള്ളത് കൊണ്ട് തന്നെ മറ്റു പ്രതികളുടെ കൂടി മൊഴിയെടുക്കാനുള്ള നടപടികളും പോലീസ് ആരംഭിച്ചിട്ടുണ്ട്.
ഏതെങ്കിലും രീതിയിലുള്ള സഹായം അല്ലെങ്കിൽ ഗൂഢാലോചന ഇവരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യമാണ് പോലീസ് വിശദമായി പരിശോധിക്കുന്നത്. പ്രതികൾ കൂടാനുള്ള സാധ്യതയും പോലീസ് തള്ളിക്കളയുന്നില്ല. കാരണം നാലു പേരാണ് നേരിട്ട് പങ്കെടുത്തത്. മൂന്ന് പേർ നേരിട്ട് കൊലപാതകത്തിൽ പങ്കാളിയാകുന്നു. ഒരാൾ കാറിലിരിക്കുന്നു. ഇവരുമായി ബന്ധമുള്ള ഒരാൾ കിരൺ കൃഷ്ണ. ഇത്തരത്തിൽ അഞ്ചു പേരാണ് ഇപ്പോൾ പോലീസിന്റെ നിരീക്ഷണത്തിൽ കൃത്യമായുള്ളത്. ഇതല്ലാതെ മറ്റാരെങ്കിലും ഗൂഢാലോചനയിൽ പങ്കെടുത്തിട്ടുണ്ടോ എന്നുള്ളതാണ് വിശദമായി പോലീസ് പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ പ്രതികളുടെ എണ്ണം കൂടാനുള്ള സാധ്യതയുണ്ട്. ഒപ്പം ഈ ഇന്നോവ കാർ വാടകയ്ക്കെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ആരെങ്കിലും സഹായിച്ചിട്ടുണ്ടോ? അങ്ങനെ സഹായിച്ചിട്ടുണ്ടെങ്കിൽ അവരെ കൂടി പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്തുക എന്നുള്ളതാണ് നിലവിൽ പോലീസ് ഉദ്ദേശിക്കുന്ന ഒരു കാര്യം. എന്തായാലും ആദ്യം പോലീസിന്റെ പ്രാഥമിക ലക്ഷ്യം എന്ന് പറയുന്നത് ഈ നാല് പ്രതികളെ പിടികൂടുക എന്നുള്ളതാണ്. ആ നാല് പ്രതികളെ പിടികൂടിയാൽ മാത്രമായിരിക്കും കേസിന്റെ ഒരു ഡയറക്റ്റ് ഇൻവോൾവ്മെന്റ് തെളിയിക്കുന്ന കാര്യങ്ങൾ കിട്ടുകയുള്ളൂ. നിലവിൽ കിരണിന്റെ ഭാഗത്തു നിന്ന് ലഭിക്കുന്ന മൊഴിയനുസരിച്ച് കിരൺ കുറ്റകൃത്യം തള്ളിക്കളയുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും കിരണിന്റെ ഒരു സാന്നിധ്യമോ അല്ലെങ്കിൽ കിരണിന്റെ എന്തെങ്കിലും തരത്തിലുള്ള സഹായമോ ഇത് ലഭിച്ചിട്ടുണ്ടാകാം എന്നുള്ളൊരു നിഗമനത്തിലാണ് പോലീസ്. ഒപ്പം തന്നെ മറ്റൊരു കാര്യം കൂടി, സ്ഥിരം കുറ്റവാളികളാണ് എന്നുള്ളതാണ്. അനന്തുവധ കേസ് മാത്രമല്ല, പല സ്റ്റേഷനുകളിലായി പലപ്പോഴായി ഇവർക്കെതിരെ വിവിധ കേസുകളുണ്ട്. ഒപ്പം തന്നെ ഇതിൽ അഖിലിന്റെ പിതാവിനെതിരെ ഒരു ഇരട്ടക്കൊലക്കേസിൽ അഖിലിന്റെ പിതാവ് പ്രതിയായിരുന്നു. അപ്പോൾ ഇത്തരത്തിൽ നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ പോലീസ് പരിശോധിക്കുന്നുണ്ട്. അതെല്ലാം കൂടി കൂട്ടിച്ചേർത്തുകൊണ്ടായിരിക്കും ബാക്കിയുള്ള കാര്യങ്ങൾ തീരുമാനിക്കപ്പെടുക. എന്തായാലും ഇതിലിപ്പോൾ സിറ്റി ഡിസിപിയുടെ മേൽനോട്ടത്തിലാണ് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നത്. ചോദ്യം ചെയ്യൽ അടക്കമുള്ള കാര്യങ്ങൾ പുരോഗമിക്കുന്നു. ഫോറൻസിക് പരിശോധനയും നടക്കുന്നുണ്ട്. ധന്യ.